عليكم ورحمة الله وبركاته. طلابي الأعزاء، نحن ندرس اليوم فصلا جديدا من النحو الميسر. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? ഇസ്തിഫാമിയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്, കം അൽ ഖബറിയയും. എന്നാൽ ഇനി പുതിയൊരു മേഖലയിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പൊ കം വരെയുള്ളത് നമ്മൾ അതിന്റെ ഉസ്ലൂബും അതിലെ തമ്മീസിനെ ബന്ധപ്പെടുത്തി കമ്മും പറഞ്ഞെങ്കിലും നെക്സ്റ്റ് നമ്മളൊരു പുതിയ ഒരു മേഖലയിലേക്ക് കടക്കുകയാണ്. അതായത് തവാബിയ എന്ന് പറയും. തവാബിയ എന്ന് പറഞ്ഞാല് നമ്മള് നഹ്വിലുള്ള ഒരു പ്രധാനപ്പെട്ട ഗ്രാമറിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പാഠഭാഗമാണ്, അല്ലെങ്കിൽ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഏരിയയാണ്. കം എന്താണ് തവാബിയ എന്ന് പറഞ്ഞാൽ ഒരു താബിയ, അതിന്റെ ജമ്മാണ് തവാബിയ. താബിയ എന്ന് പറഞ്ഞാൽ ഒരു കെലിമത്ത്, ആ കെലിമത്ത് എന്തായിരിക്കും മറ്റൊരു കെലിമത്തിന്റെ ശേഷം വരുന്നതും ഈ കെലിമത്തിന് ശേഷം വരുന്ന ഒരു ശേഷം വരുന്ന രണ്ടാമത് വരുന്ന കെലിമത്തിന് മുൻപേ വന്ന കെലിമത്തിനോട് ഒരു ബന്ധവും ഉണ്ടായിരിക്കും. അതായത് അതിന്റെ ആശയത്തെ കുറച്ചും കൂടി സ്പഷ്ടീകരിക്കാൻ വേണ്ടി വരുന്ന രണ്ടാമത്തെ ഒരു സെന്റൻസ്, രണ്ടാമത്തെ ഒരു കെലിമത്ത് ഉണ്ടാവും. താബിയ മത്തുബൂ എന്ന് പറയും. അപ്പൊ താബിയ മത്തുബൂ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഒരു താബിയ ശേഷമാണ് വരിക, മത്തുബൂ എന്ന് പറഞ്ഞാൽ മുമ്പേ വന്നത്, അതിന്റെ മുമ്പ് വന്നത്, അപ്പൊ മുൻകടക്കപ്പെട്ടത് എന്ന് പറയുന്നതാണ്. അതിലെ പ്രധാനപ്പെട്ട ഈ തവാബിയകളിലെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് നഅത്ത് മൻഊത്ത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടാകും. നഅത്ത് വൽ മൻഊത്ത്. അപ്പൊ എന്താണ് നഅത്ത്, എന്താണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്? അന്നഅത്തു മാ ഹുവ അന്നഅത്തു. അപ്പൊ അതിന്റെ കുറച്ച് ഉദാഹരണ സഹിതമുള്ള ഒരു പഠനമാണ് ഇൻഷാല്ലാ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അവലൻ നുലാഹിദു അൽ അംസില. ഫാസ താലിബു അൽ മുജിദ്ദു. ഫാസ അത്താലിബു അൽ മുജിദ്ദു. ഫാസ വിജയിച്ചു, അത്താലിബു വിദ്യാർത്ഥി വിജയിച്ചു. എങ്ങനെയുള്ള വിദ്യാർത്ഥി? അൽ മുജിദ്ദു, അവൻ പരിശ്രമിക്കുന്ന ആളാണ്. അപ്പൊ താലിബ് എന്ന വിദ്യാർത്ഥിക്ക് അല്ലെ, താലിബിന് എന്ന താലിബ് എന്ന കെലിമത്തിന് അതിൻ്റെ ഒരു വിശേഷണം കൊടുക്കുകയാണ് മുജിദ്ദ് എന്ന കെലിമത്ത്. അപ്പോ ഇവിടെ താബി ആരാണ്? മുജിദ്ദാണ്. മത്തുബു ആരാ? താലിബാണ്. അപ്പൊ ഫാസ താലിബു അൽ മുജിദ്ദു, അത്വാലിബു അൽ മുജിദ്ദു, പരിശ്രമകാരിയായിട്ടുള്ള നല്ലവണ്ണം പരിശ്രമിക്കുന്ന വിദ്യാർത്ഥി വിജയിച്ചു, പരീക്ഷയിൽ വിജയിച്ചു. അപ്പൊ വിദ്യാർത്ഥിയുടെ ഒരു വിശേഷണമാണ് അൽ മുജിദ്ദ് എന്നത്. അപ്പൊ അവിടെ പ്രശ്നം, അവിടെ നമ്മൾ എന്ത് മനസ്സിലാക്കി? ത്വാലിബ് എന്നുള്ളത് മുഫ്രദാണ്, അതുകൊണ്ട് മുജിദ്ദ് മുഫ്രദാണ്. ത്വാലിബ് എന്നുള്ളത് മുദക്കറാണ്, മുജിദ്ദ് എന്നുള്ളത് മുദക്കറാണ്. ത്വാലിബ് എന്നുള്ളത് ഫായലിന്റെ സ്ഥാനത്ത് വന്നതുകൊണ്ട് തന്നെ റഫാണ്, അതുകൊണ്ട് മുജിദ്ദിനും റഫാണ്. അപ്പൊ എന്താ മനസ്സിലായത്? എത്ര എണ്ണം എന്നുള്ളതില് മത്തുബോ എന്താ, മത്തുബോ മുഫ്രദാണോ ഇത് മുഫ്രദായിരിക്കും, മത്തുബോ മുദക്കറാണോ ഇതും മുദക്കറായിരിക്കും, മത്തുബോവിന് എന്താണോ ഇഹ്റാബ് അതേ ഇഹ്റാബ് ആയിരിക്കും അതിന്റെ നഅത്തിന് വരുന്നത്, അതിന്റെ നഅത്തിന് വരുന്നത്. അപ്പം മൻഊത്ത് ഇവിടെ ആരാ? താലിബ്. നഅത്ത് ആരാ? മുജിദ്. ആരവിടുത്തെ താബി? അൽ മുജിദ്. ആരവിടുത്തെ മത്തുബോ? അത്താലിബു. അങ്ങനെ ബാക്കിയുള്ള ഉദാഹരണങ്ങളും കൂടെ നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഫാസത്തി ത്വാലിബത്തു അൽ മുജിദ്ദത്തു. ഫാസത്ത് അത്വാലിബത്തു, വിദ്യാർത്ഥിനി വിജയിച്ചു, അൽ മുജിദ്ദത്തു, അവൾ നന്നായി പരിശ്രമിക്കുന്നവളാണ്, പരിശ്രമിക്കുന്ന വിദ്യാർത്ഥിനി അവൾ വിജയിച്ചു. ത്വാലിബത്തു അൽ മുജിദ്ദത്തു, നേരത്തെ ത്വാലിബ് അൽ മുജിദ്ദ്, ഇവിടെ ത്വാലിബത്ത് അൽ മുജിദ്ദത്തു. അപ്പൊ എന്തായി? ത്വാലിബത്ത് മുഅന്നസായതുകൊണ്ട് മുജിദ്ദത്ത് മുഅന്നസായി. എന്നാ ഫാസ ത്വാലിബാനി അൽ മുജിദ്ദാനി. ത്വാലിബാനി അൽ മുജിദ്ദാനി, ഇവിടെ രണ്ട് അദദുണ്ട്, തസ്നിയാണ്. മുഅന്നസ് ആയതുകൊണ്ട് ഫാസ താലിബാനി അൽ മുജിദ്ദാനി, അവിടുത്തെ മുജിദ് എന്നുള്ളതിനെ നമ്മൾ മുജിദ്ദാനി എന്ന് മുസന്ന ആക്കിയിട്ടുണ്ട്. ഫാസദി താലിബത്താനി അൽ മുജിദ്ദത്താനി, അതും ഇവിടെ തന്നെ മുഅന്നസായ മുഅന്നസാക്കി, അതുപോലെ മുസന്ന ആയതുകൊണ്ട് അത് ദ്വിവചന ആയതുകൊണ്ട് ദ്വിവചനവും ആക്കി. അടുത്ത് ഫാസ തുല്ലാബു അൽ മുജിദ്ദൂന. ഫാസ തുല്ലാബു അൽ മുജിദ്ദൂന, തുല്ലാബു ജം ആയതുകൊണ്ട് അൽ മുജിദ്ദൂന ജം ആക്കി. അതുപോലെ അവിടെ തുല്ലാബ് എന്നുള്ളത് ഫായിലാണ്, അതുകൊണ്ട് റഫാണ്. ഇവിടെ മുജിദ്ദൂന എന്നുള്ളത് റഫ് തന്നെ, എങ്ങനെ വാവ് കൊണ്ട് അവിടെ റഫ് ഇട്ടിട്ടുണ്ട് അല്ലെ, ജമൂദക്കർ സാലിം ആയതുകൊണ്ട് റഫ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാസത്തി ത്വാലിബാത്തു അൽ മുജിദ്ദാത്തു. ഫാസത്തി ത്വാലിബാത്തു, ത്വാലിബാത്ത് ജമു മുഅന്നസ് ആണ്, ജമു മുഅന്നസ് സാലിമാണ്, അത് തന്നെയാണ് അൽ മുജിദ്ദാത്തു എന്നുള്ള സിഫത്തിലും വന്നിട്ടുള്ള. അൽ മുജിദ്ദാത്തു ജമു മുഅന്നസ് സാലിമാക്കി തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയത് എന്തൊക്കെ? താബിയ എന്ന് പറയുന്നത് എപ്പോഴും ശേഷമാണ് വരിക, ഇവിടെ നഅത്ത് ഒരു താബിയാണ്, മൻഊത്ത് അതിന്റെ മത്തുബുവാണ്. അപ്പൊ ആദ്യം വരുന്നത് മത്തുബു, ശേഷം വരുന്നത് താബിയ. ഈ താബിയ എപ്പോഴും എന്തായിരിക്കും? മത്തുബുവിനെ പിന്തുടർന്ന് വരും എന്നർത്ഥം. ഇതാണ് നഅത്തിന്റെ പൊതുവായിട്ടുള്ള ഒരു നിയമം എന്ന് പറയുന്നത്. അതിന് വ്യത്യസ്തമായ ഒരു നിയമം നമുക്ക് പഠിക്കാണ്ട് അത് പിന്നീട് പഠിക്കാം. അപ്പോ
യുഹിബ്ബുന്നാസു അർറജുല അസ്സാദിക. ഇവിടെ കണ്ടോ, യുഹിബ്ബുന്നാസു ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു, അർറജുല ഒരു പുരുഷനെ ഇഷ്ടപ്പെടുന്നു. അദ്ദേഹം എങ്ങനെയുള്ള പുരുഷനാണ്? അസ്സാദിക, അയാള് നല്ല സത്യസന്ധനാണ്. അപ്പൊ റജുല എന്നുള്ള ഇവിടെ മഫ്ഊൽ ബിയാണ്, അതുകൊണ്ട് അത് മൻസൂബാണ്. മൻസൂബായതുകൊണ്ട് അസാദിക എന്നുള്ളത് ഇവിടെ മൻസൂബായി വന്നു. അപ്പൊ ഇഅ്റാബിലും പിന്തുടരുന്ന അർത്ഥം. അസ്നൈതു അലാ റജുലിൻ മുഖ്ലിസിൻ, അസ്നൈതു അലാ ഞാൻ നന്നായി പ്രശംസിച്ചു, അസ്നൈതു അലാ ഞാൻ നന്നായി പ്രശംസിച്ചു, അലാ റജുലിൻ മുഖ്ലിസിൻ സത്യസന്ധനായ നല്ല ആത്മാർത്ഥമുള്ള ഒരു പുരുഷനെ ഞാൻ എന്തായിട്ടുണ്ട്, പ്രശംസിച്ചിട്ടുണ്ട്. അവിടെ റജുലിൻ എന്നത് മജ്റൂറാണ്, അലാ എന്നുള്ള ജറിന്റെ ഹർഫ് കൊണ്ട് റജുലിൻ മജ്റൂർ ആയതുകൊണ്ട് മുഫ്ലിസിനും എന്താക്കി, മജ്റൂറാക്കി. ഇപ്പൊ ആകെ തുക നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് എന്താണ്, ഒരു നഅത്ത് എന്ന് പറയുന്നത് മൻഊത്തിനെ തുടർന്ന് വരും, മൻഊത്തിനെ തുടർന്നാണ് നഅത്ത് വരിക. അപ്പൊ ഈ മൻഊത്ത് മുദക്കർ ആണെങ്കിൽ നഅത്ത് മുദക്കറായി, മൻഊത്ത് മുഅന്നസ് ആണെങ്കിൽ നഅത്ത് മുഅന്നസ് ആയി, മൻഊത്ത് മുഫ്റദ് ആണെങ്കിൽ നഅത്ത് മുഫ്റദ് ആയി, മൻഊത്ത് മുസന്ന ആണെങ്കിൽ നഅത്ത് മുസന്ന ആയി, മൻഊത്ത് ജം ആയതുകൊണ്ട് നഅത്ത് ജം ആയി, മൻഊത്ത് മർഫു ആയതുകൊണ്ട് നഅത്ത് മർഫു ആയി, മൻഊത്ത് മജ്റൂർ ആയതുകൊണ്ട് നഅത്ത് മജ്റൂർ ആയി, മൻഊത്ത് മൻസൂബ് ആയതുകൊണ്ട് നഅത്ത് മൻസൂബ് ആയി. പല നിയമങ്ങളാണ് ഇവിടെ നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ ഇവിടെ എന്തായാലും നഅത്ത് മൻഊത്ത് എന്നുള്ളത് നമ്മൾ പഠിച്ചു, അതിന്റെ ഇഅ്റാബും പഠിച്ചു. ഇങ്ങനെ ഈ ഉദാഹരണത്തിൽ നിന്ന് തന്നെ നമ്മൾ അതെല്ലാം കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത കുറച്ച് ഉദാഹരണങ്ങളോട് പോകാം. അപ്പൊ ഇവിടെ നഅത്ത് മുഫ്റദ് എന്നാണ് ഇതിന് പറയുന്നത്, അന്നഅത്ത് അൽ മുഫ്റദ്. ഇവിടെ മുജിത്ത് ഒരൊറ്റ പദമാണുള്ളത് അല്ലെ, ഒരൊറ്റ പദത്തിൽ വരുന്ന നഅത്തുകളെ നമുക്ക് നഅത്ത് മുഫ്റദ് എന്ന് പറയും. അൽ മുജിദ്, അൽ മുജിദ്ദാനി, അൽ മുജിദ്ദാനി, അൽ മുജിദ്ദാനി, അൽ മുജിദ്ദൂന, അൽ മുജിദ്ദാത്തു, അസാദിക, മുഫ്ലിസ്, ഈ പദങ്ങളൊക്കെ നഅത്തുകളാണ്. ആ നഅത്തുകളൊക്കെ ഒരൊറ്റ പദമാണ്. അങ്ങനെ ഒറ്റ പദമായാൽ അതിനെ നമുക്ക് നഅത്ത് മുഫ്റദ് എന്ന് പറയാം. എന്താണ് ഇതിനെ കുറിച്ച് നമുക്ക് വിശദീകരിച്ച് പറയാം. അപ്പൊ ഇവിടെ നഅത്ത് മുഫ്റദ് എന്നുള്ള ടെർമിനോളജിയും കൂടെ നിങ്ങൾ മനസ്സിൽ വെക്കുക. ഇവിടെ നമ്മൾ പഠിച്ചത് നഅത്ത് മൻഊത്ത് നഅത്തിന്റെ തന്നെ ഒരു ഇനം പറഞ്ഞു, അന്നഅത്ത് അൽ മുഫ്റദ് എന്ന ഒരു ഇനം കൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി അടുത്ത കുറച്ച് ഉദാഹരണങ്ങളും കൂടെ നമ്മൾ നോക്കിയാൽ നമുക്ക് കുറച്ചും കൂടെ വ്യക്തത വരും. ഇസ്തമാഅ്തു ഇലാ ഖതീബിൻ, ഞാനൊരു പ്രസംഗകനെ കേട്ടു. യർഫഉ സൗതുഹു, അദ്ദേഹത്തിന്റെ ശബ്ദം വളരെ ഉയർന്നതാണ്. യർഫഉ സൗതുഹു, അദ്ദേഹത്തിന്റെ ശബ്ദം വളരെ ഉയർന്നതാണ്. അപ്പോ യർഫഉ സൗതുഹു എന്നുള്ളതാണ് ഇവിടുത്തെ സിഫത്ത്. ആരാണ് ഖതീബാണ്? ഖതീബിന്റെ ഒരു വിശേഷണം പറയാണ്, സൗതുഹു മർഫൂൻ എന്ന് പറയുന്നിടത്ത് പകരം നമ്മൾ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, യർഫഉ സൗതുഹു, അദ്ദേഹത്തിന്റെ ശബ്ദം വളരെ ഉയർന്നതാണ്. അപ്പൊ ഇവിടെ ശബ്ദം വളരെ ഉയർന്നതാണ് എന്നത് ഒരു ജുംലയാണല്ലോ വന്നിട്ടുള്ളത് അല്ലെ. ഇയർഫ എന്നുള്ള ഫയലും സൗതുഹു എന്ന അദ്ദേഹത്തിന്റെ അതിന്റെ ഫയലും, അപ്പൊ ഫീലും ഫയലും കൂടി ഒരു ജുംല ഫീലി ഇവിടെ വന്നിട്ടുണ്ട്. ഇസ്തമാഅ്തു ഇലാ ഖതീബിൻ ഇയർഫ സൗതുഹു. അപ്പൊ ഇവിടെ നഅത്ത് ആരന്നെയാണ് ഇയർഫ സൗതുഹു, മൻഊത്ത് ആരാ, ഖതീബാണ്. ഈ ഖതീബിന്റെ ഇറാബ് നമുക്ക് അറിയാം മജ്റൂറാണ്, അതുകൊണ്ട് ഇയർഫ സൗതുഹു എന്നുള്ള ജുംലയും മജ്റൂറിന്റെ സ്ഥാനത്താണ് ഉള്ളത്. യർഫഉ സൗതുഹു, അദ്ദേഹത്തിന്റെ ശബ്ദം വളരെ ഉയർന്നതാണ് എന്നാണ് നമ്മൾ പറയുന്നത് അല്ലെ. അപ്പൊ ഒരു ജുംല കൊണ്ടാണ് അദ്ദേഹത്തിന് വിശേഷണം കൊടുത്തത്. നേരത്തെ ഒരു മുഫ്റദ് കൊണ്ട് വിശേഷണം കൊടുത്തെങ്കിൽ ഇവിടെ നമ്മളൊരു ജുംല ഫീലിയ കൊണ്ടാണ് വിശേഷണം കൊടുത്തിട്ടുള്ളത്. ഇസ്തമാഅ്തു ഇലാ ഖതീബിൻ യർഫഉ സൗതുഹു. ഫിൽ മദാരിസി മുഅല്ലിമൂന, മദ്രസയിലുണ്ട് മുഅല്ലിമൂന, അധ്യാപകരുണ്ട്. യർബൂന, അവര് പിന്നെ ശിക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നു, അവര് വിദ്യാഭ്യാസം നൽകിക്കൊണ്ടിരിക്കുന്നു, അവര് അധ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയാം. അവര് ശിക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പൊ അവര് ശിക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നു അന്നഷ, ആ വളർന്നു വരുന്ന തലമുറക്ക്. യർബൂന അന്നഷ, ആ ഇവിടെ യർബൂന എന്നുള്ളത് ഫേലും ഫായലും ഉണ്ട്, അന്നഷ എന്നുള്ളത് മഫൂൽ ബിഹി ഉണ്ട്. അപ്പൊ യർബൂന അന്നഷ ഫേലും ഫേലും ഫായലും മഫൂലും ബിഹിയും കൂടിയ ഈ ജുംലയാണ് ഇവിടുത്തെ അല്ലിമൂന എന്ന മുഅല്ലിമൂന എന്ന മത്ബൂഇന്റെ അല്ലെങ്കിൽ മൻഊത്തിന്റെ നഅത്ത്. യർബൂന നഷ എന്നുള്ളത് ഒരു ജുംല ഫീലിയായി കണ്ടുള്ള നഅത്താണ് എന്ന് നമുക്ക് പറയാം. ഇപ്പൊ നേരത്തെ ഈ പറഞ്ഞ രണ്ട് ഉദാഹരണത്തിലും നമ്മൾ നേരത്തേതിൽ നിന്ന് പഠിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ജുംല കൊണ്ടാണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, നഅത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അതിനെ നമുക്ക് അന്നഅത്തു അൽ ജുംല എന്ന് പറയാം. അന്നഅത്തു അൽ ജുംല, അന്നഅത്തുൽ ജുംല, അന്നഅത്തുൽ മുഫ്റദ്, ഇപ്പൊ രണ്ട് ടേം കൊണ്ട് കൂടുതൽ പഠിച്ചു, അന്നഅത്തുൽ മുഫ്റദും അന്നഅത്തുൽ ജുംലയും. ഈ അന്നഅത്തുൽ ജുംലയിൽ തന്നെ നമ്മൾ ഇവിടെ പറഞ്ഞത് ജുംല ഫീലിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്നാണ് പറഞ്ഞത് അല്ലെ.
ഇങ്ങനെ ജുംല ഫീലിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ രണ്ട് കാര്യം നമ്മൾ നേത്തുമായി ബന്ധപ്പെട്ട ഒന്ന് നേത്ത് മഞ്ഞൂത്ത് പറഞ്ഞു, നേത്തിനെ തന്നെ ഒന്ന് ക്ലാസിഫൈ ചെയ്യുന്നിടത്ത് ആദ്യം നമ്മൾ നേത്ത് മുഫ്രദ് പറഞ്ഞു, ഇപ്പൊ ദാ നേത്ത് അൽ ജുംല എന്ന് പറഞ്ഞു. ആ നേത്ത് ജുംലയെ തന്നെ നമ്മളൊരു വേറെ ക്ലാസിഫിക്കേഷനിലേക്ക് കൊണ്ടുവന്നു, നേത്തിൽ ജുംലയിൽ തന്നെ ജുംല ഫീലിയ വന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അടുത്ത് എന്തുണ്ടായിരിക്കാം, വേറെ ജുംല ഉണ്ടാവണം എന്നാണ് അർത്ഥം. അപ്പൊ നമ്മൾ നമുക്ക് അതിലേക്കൊന്ന് നോക്കാം. നുലാലു ആദി ലംസിൽ ആജബനി സ്വദീഖുൻ അഖ്ലാഖുഹു ഹസനത്തുൻ. ആജബനി സ്വദീഖുൻ, എന്നെ എൻ്റെ ഒരു സുഹൃത്ത് വല്ലാതെ അത്ഭുതപ്പെടുത്തി. എങ്ങനെയുള്ള സുഹൃത്താണ്? അഖ്ലാഖുഹു ഹസനത്തുൻ, അവന്റെ സ്വഭാവം വളരെ നല്ലതാണ്. അപ്പൊ അഖ്ലാഖുഹു ഹസനത്തുൻ, ഇവിടെ അഖ്ലാഖ് എന്നുള്ളത് മുബ്തദ ആണ്, ഹസനത്ത് എന്നുള്ളത് ഖബറാണ്. അപ്പൊ എന്ത് തരത്തിലുള്ള ജുംല ആയിരിക്കും? അതെ, ജുംല ഇസ്മിയാണ്. മുബ്തദവും ഖബറും വന്നും കൊണ്ട് ഒരു ജുംല വന്നിട്ടുണ്ട്. ജുംല ഇസ്മി ആയിട്ടുള്ള ഒരു സെന്റൻസ് ആയതുകൊണ്ടും എന്ത് ഇവിടെ വന്നിട്ടുണ്ട്? സിഫത്ത് ഇവിടെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നഹത്ത് ഇവിടെ വന്നിട്ടുണ്ട്. സ്വദീഖ് എന്നുള്ളത് മൻഹൂത്തും അഖ്ലാഖും ഹസനത്തും എന്നുള്ളത് അത് നഹത്തുമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി വേറൊരു ഉദാഹരണം കാണാം. തനസ്സഹത്തു ഫി ഹദീഖത്തിൻ ലിലാലുഹ വാരിഖത്തുൻ. തനസ്സഹത്തു ഫി ഹദീഖത്തിൻ, ഞാനൊരു ഗാർഡനിൽ ഞാൻ ആസ്വദിച്ചിരുന്നു അല്ലെ, ഞാൻ എന്റർടൈൻ ചെയ്തു, ഞാൻ പിന്നെ ഉല്ലാസത്തിനിരുന്നു എന്നൊക്കെ അർത്ഥമുണ്ട്. തനസ്സഹത്തു ഫി ഹദീഖത്തിൻ, ഞാൻ എന്റർടൈൻമെന്റിന് വേണ്ടി ഞാൻ എവിടെ ഇരുന്നു? ഒരു ഗാർഡനിൽ ഇരുന്ന് ഞാൻ ആസ്വദിച്ചു. എങ്ങനെയുള്ള ഗാർഡനാണ്? ലിലാലുഹ, ആ ഗാർഡന്റെ നേലുകൾ വാരിഖത്തുൻ, നന്നായി ഇലകളുള്ള, നന്നായി ഇല തിങ്ങി നിൽക്കുന്ന നല്ല തിങ്ങിയ നിഴലുകളാണ്. അപ്പൊ നന്നായി ഇലകളാൽ തിങ്ങിയ നിഴലുകളുള്ള നല്ലൊരു ഗാർഡനിൽ ഇരുന്നിട്ട് ഞാൻ ആസ്വദിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഹദീഖത്തിൻ എന്നതാണ് ഇവിടുത്തെ മൗസൂഫ് അല്ലെങ്കിൽ മൻഊത്ത്. അതിന്റെ നേത്തായിട്ട് വന്നിട്ടുള്ള ലിലാലുഹ വാരിഖത്തുൻ, ലിലാലുഹ എന്നുള്ള ലിലാല് ഇവിടുത്തെ മുബ്തദവും വാരിഖത്തുൻ എന്നത് അതിന്റെ ഖബറുമാണ്. പിന്നെ ഒരു ഉദാഹരണം കൂടെ കാണാം. ഖറഅ്തു ഖസീദത്തൻ, ഞാനൊരു കവിത വായിച്ചു. ഖയാലുഹ, അതിന്റെ ഭാവനകൾ റായുവൻ, വളരെ വളരെ നന്നായിട്ടുണ്ട്. അതായത് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഇമാജിനേഷൻ ഉള്ള നല്ലൊരു കവിത ഞാൻ എന്തായിട്ടുണ്ട്? വായിച്ചിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ ഖസീദത്തൻ എന്ന മൻഊത്തിന് ഖയാലുഹ റായുൻ എന്നൊരു വിശേഷണം നൽകി. അപ്പൊ ഖയാലുഹ റായു എന്നുള്ള ഖയാൽ എന്നുള്ള മുബ്തദവും റായു എന്നുള്ള ഖബറും കൊണ്ടുണ്ട്. ഒരു ജുംല ജുംല ഇസ്മിയയിലൂടെയാണ് അവിടെ എന്ത് കൊടുത്തിട്ടുള്ളത്? അവിടെ നേഴ്ത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ നേഴ്ത്തുകളൊക്കെ നമുക്ക് എന്ത് പറയാം? ജുംലയാണ്. നേരത്തെ പറഞ്ഞു നമ്മൾ നേഴ്ത്തുൽ ജുംലയാണ് ഇത്. അപ്പൊ നേഴ്ത്തുൽ ജുംല, നേഴ്ത്തുൽ മുഫ്രദ്, നേഴ്ത്തുൽ ജുംല. നേഴ്ത്തുൽ ജുംലയിൽ നമ്മൾ തൊട്ട് നേരത്തെ ഒരു കാര്യം കൂടെ പറഞ്ഞു, നേഴ്ത്തുൽ ജുംലയിൽ ജുംല ഫീലിയാണ് പറഞ്ഞത്. എന്നാൽ ഇവിടെ എന്താണ്? അതിനകത്ത് ജുംലയില് ജുംല ഇസ്മിയാണ് ഇവിടെ ഉള്ളത്. ജുംല ഇസ്മിയാണ്. അഖ്ലാഖുഹു ഹസന, ലിലാലുഹ വാരിക, ഖയാലുഹ റായ. എന്താ ജുംല ഇസ്മിയ? മുബ്തദവും ഖബറുണ്ട്. അഖ്ലാഖുഹു ഹസനത്ത് എന്നുള്ളതില് അഖ്ലാഖ് മുബ്തദവും ഹസനത്ത് ഖബറുമാണ്. ലിലാലുഹ വാരിക്കത്ത് എന്നുള്ളതില് ലിലാൽ മുബ്തദവും വാരിക്കത്തും ഖബറുമാണ്. ഖയാലുഹ എന്നുള്ളതില് അത് ഖയാലുഹ മുബ്തദ് റായ എന്നുള്ളത് ഖബറുമാണ്. അപ്പൊ അതുകൊണ്ട് ജുംല ഇസ്മി ആയിരിക്കും എന്ത് വരാം? നേഹത്ത് വരാം എന്നാണ് ഇവിടെ നമ്മളിപ്പോ പഠിച്ചു വന്നിട്ടുള്ളത്. ഇനി വേറൊരു ഉദാഹരണത്തിലൂടെ നമുക്ക് വേറൊരു കാര്യം കൂടെ, കുറച്ചും കൂടെ വേറെ നേഹത്തിന്റെ വേറെ രൂപം കൂടെ നമുക്ക് പഠിക്കാം. ഇസ്തമഅതു ഇലാ ഖതീബിൻ ഫൗക്കൽ മിമ്പരി. ഇസ്തമഅതു, ഞാൻ കേട്ടു, ഇലാ ഖതീബിൻ, ഒരു പ്രസംഗകനിലേക്ക് ഞാൻ കേട്ടു. ഫൗക്കൽ മിമ്പരി, അയാൾ എവിടെ നിൽക്കുന്ന, അയാളുടെ ഒരു വിശേഷണം പറയാണ്. അയാൾ ഇപ്പൊ എവിടെ ഉള്ളത്? അയാള് ഫൗക്കൽ മിമ്പരി, അയാള് പിന്നെ മിമ്പറിലാണ്, സ്റ്റേജിന്റെ മുകളിലുള്ളതാണ്. അപ്പൊ മിമ്പറിൽ നിന്നുകൊണ്ട്, മിമ്പറിൽ നിൽക്കുന്ന ഒരു പ്രസംഗകന്റെ പ്രസംഗം ഞാൻ കേട്ടു എന്നർത്ഥം. ഇവിടെ ഫൗക്കൽ മിമ്പരി, എന്താ ഈ ഫൗക്ക എന്ന് പറഞ്ഞാല്? ഫൗക്ക, തഹത്ത, അമാമ, വറ, ഷിമാല്, യമീൻ എന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ലർഫ് മക്കാന് പഠിച്ചിട്ടുണ്ടാവും അല്ലെ. ലർഫ് മക്കാന്, ലർഫ് മക്കാന് പറഞ്ഞാൽ എന്താ? സ്ഥലത്തെ കുറിച്ച് പറയുന്നതാണ്. അപ്പൊ ഇവിടെ ലർഫാണ് അതുള്ളത്. ലർഫ് മക്കാനും ലർഫ് സമാനൊക്കെ വന്നാൽ നമ്മൾ അതിനെ ഷിബ്ഹ് ജുംല എന്നാണ് പറയാം. ഫൗക്ക അൽ മിമ്പരി, ഫൗക്ക ലർഫും അതിന് തൊട്ട് മുമ്പുള്ള, തൊട്ട് ശേഷമുള്ളത് അതിന്റെ മുലാഫിലിയുമാണ്. അപ്പൊ ഫൗക്കൽ മിമ്പരി എന്നുള്ളത് ലർഫ് ജമാ, ലർഫ് മക്കാനാണ്. അപ്പൊ ലർഫിനെ നമ്മൾ ഒരു ഷിബ്ഹ് ജുംല എന്ന് പറയും, ഒരു സെമി സെന്റൻസ് എന്ന് വേണമെങ്കിൽ പറയാം. സെന്റൻസ് കംപ്ലീറ്റ് അല്ല, അതുകൊണ്ട് അതിന് ജുംല
ഇസ്മിയാന്ന് ജുംല ഫീലിയ എന്ന് പറയില്ല ഷിബ് ജുംല ഒരു സെമി സെന്റൻസ് എന്നാണ് പറയുക ഫൗക്കൽ മിമ്പർ എന്നുള്ള ഒരു സെമി സെന്റൻസ് ആണ് കാരണം അത് അർത്ഥം കംപ്ലീറ്റ് ആയിട്ടില്ല അതുകൊണ്ട് ഫൗക്കൽ മിമ്പരി അപ്പോൾ ലർഫ് സമാന ലർഫ് മക്കാന കൊണ്ട് വന്നാൽ ഇങ്ങനെ പറയാൻ പറ്റും ലർഫ് ഫൗക്കൽ മിമ്പരി അതുപോലെ തന്നെ വേറെ ഒന്ന് കാണാം റഅയ്തു ജുന്ദിയൻ അമാമൽ മൗക്കി ഞാൻ സൈന്യാധിപനെ കണ്ടു അല്ലെങ്കിൽ സൈന്യത്തെ കണ്ടു അമാമൽ അമാമൽ മൗക്കി അവിടെ ആ സൈറ്റിൽ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ഞാനൊരു സൈനികനെ കണ്ടു റഅയ്തു ജുന്ദിയൻ ജുന്ദിയനെ ഞാൻ കണ്ടു അപ്പൊ ജുന്ദിയൻ എന്നതിലുള്ളതിന്റെ ഒരു പിന്നെ എന്താ പറയാ സിഫത്തായിട്ടാണ് പോലും അമാമൽ മൗക്കി എന്ന് നമ്മൾ പരിഗണിക്കുന്നത് അപ്പൊ അമാമൽ മൗക്കി അതിന്റെ പിന്നെ ലർഫാണ് അതുകൊണ്ട് നമുക്ക് അതിനെ അതിന്റെ ലർഫായിട്ട് പറയാം ആ ലർഫായിട്ട് ഷിബു ജുംല ആയിട്ടും എന്ത് വരാം ഇതിന്റെ അതിന്റെ താപിയ വരാമെന്നർത്ഥം പിന്നെ ഇൽതഖൈതു ബിസമീലിൻ ഞാനൊരു കൂട്ടുകാരനെ കണ്ടുമുട്ടി മിൻ അഅസ്സിൽ അസ്ദിഖായി എന്റെ കൂട്ടുകാരിൽ എനിക്ക് ഏറ്റവും പ്രിയങ്കരനായ കൂട്ടുകാരൻ മിൻ അഅസ് അല്ലെ മിന്ന് ഹർഫു ജറാണ് അഅസ് എന്നുള്ളത് അതിന്റെ മജ്റൂറും അപ്പൊ ജാറ് മജ്റൂർ വന്നാൽ നമ്മൾ ഷിബു ജുംല എന്ന് പറയാറുണ്ട് ജറും അതിന്റെ മജ്റൂറും വന്നാൽ അതിന്റെ ഷിബു ജുംല എന്ന് പറയാറുണ്ട് ലർഫും ഒരു ഷിബു ജുംലയാണ് സെമി സെന്റൻസ് ആണ് അതുപോലെ ജറും ജാറും മജ്റൂറും വന്നാൽ അതിനെ നമ്മൾ ഷിബു ജുംല എന്ന് പറയാം അപ്പൊ ഇൽതഖൈതു ബിസമീലിൻ മിൻ അഅസ്സിൽ അസ്ദിഖായി എന്ന് നമ്മൾ പറയുന്നതും എന്ത് തന്നെയാണ് ഒരു ഷിബു ജുംലയാണ് മിൻ അഅസ് എന്ന് പറയാം ഇഷ്തറൈതു തായിറൻ ഫീ ഖഫസിൻ ഇഷ്തറൈതു തായിറൻ ഞാനൊരു പക്ഷിയെ മേടിച്ചു ഫീ ഖഫസിൻ അത് കൂട്ടിലായിരുന്നു ഫീ ഖഫസ് ഫീ എന്നുള്ളത് ഹർഫ് ജറാണ് ഖഫസ് എന്നുള്ളത് മജ്റൂറുമാണ് അപ്പൊ ഫീ ഖഫസിൻ ഹർഫ് ജറും മജ്റൂറും വന്നാൽ അതിന് ഷിബ്ഹി ജുംല എന്ന് പറയും അപ്പൊ നമ്മൾ ഇപ്പൊ പറഞ്ഞത് എന്താ ഇവിടെ വന്നതൊക്കെ ഷിബ്ഹി ജുംലകളാണ് ജുംലകളായിട്ടല്ല വന്നിട്ടുള്ളത് ഷിബ്ഹി ജുംലകളായിട്ടാണ് വന്നിട്ടുള്ളത് അപ്പൊ അന്നായത്തുൽ ജുംലയിൽ തന്നെ മൂന്നാമത്തൊരു ഇനമാണ് ഷിബ്ഹി ജുംല എന്ന് പറയുന്നത് നായത്തുൽ ജുംലയിലെ മൂന്നാമത്തെ ഇനമായിട്ട് നമുക്ക് ഷിബ്ഹി ജുംലയെ ഉൾപ്പെടുത്താം അപ്പൊ ഇവിടെ ബ്രോഡ്ലി എത്രണ്ണം പറഞ്ഞു നായത്തിന് നായത്തു മുഫ്റദും നായത്തു ജുംലയും ഈ നായത്തു ജുംലയിൽ തന്നെ ജുംല ഫീലിയ വരുന്ന പറഞ്ഞു ജുംല ഇസ്മിയ വരുന്ന പറഞ്ഞു ഷിബ്ഹി ജുംല പറഞ്ഞു അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് നായത്തു എന്നതിനെ കുറിച്ചും അതിന്റെ പൊതുവായ ഒരു ധാരണയും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും ഇനി നമുക്ക് അതിന്റെ തിയറിയിലേക്ക് പോകാം അപ്പൊ ഇവിടെ നായത്തു മൻഊത്ത് അതായത് നായത്തൊരു താപിയാണ് മൻഊത്ത് അതിന്റെ മത്തുപോവാണ് അപ്പൊ മത്തുപോവിനെ പിന്തുടരും നായത്ത് എല്ലാ കാര്യങ്ങളിലും നമ്മൾ നേരത്തെ പറഞ്ഞു മുഫ്റദിലും മുസന്നയിലും ജംഇലും അതുപോലെ തദ്കീറിലും തഹ്നീസിലും അതുപോലെ അതിന്റെ ഇറാബിലും ഒക്കെ വരും എന്ന് പറഞ്ഞു പിന്നെ അതുപോലെ തന്നെ അതിന്റെ എന്താ പറയാ എന്താ നെക്കിറയിലും ആരിഫയിലും ഒക്കെ അതിനെ പിന്തുടർന്ന് വരുമെന്നാണ് നമ്മൾ പഠിച്ചത് അപ്പൊ ഇനി നമുക്ക് അതിന്റെ ഒരു തിയറിയിലേക്ക് പോവാം എന്താണ് നഅത്ത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ആദ്യം പഠിക്കാനുള്ളത് എന്താണ് നഅത്ത് അന്നഅത്തു താബിഉൻ യുസ്കറു ലി ബയാനി സിഫത്തിൻ ഫീ മത്ബൂഇഹി അന്നഅത്തു താബിഉൻ അതൊരു താബിയാണ് അതായത് ശേഷം വരുന്ന ഒരു കലിമത്താണ് യുസ്കറു അതൊരു കലിമത്ത് പറയപ്പെടുന്നത് ലി ബയാനിൻ വിശദീകരിക്കാനാണ് സിഫത്തിൻ ഒരു കാര്യ ഫീ മത്ബൂഇഹി അതായത് താബിഉൻ്റെ തൊട്ട് മുമ്പുള്ള നഅത്തിന്റെ തൊട്ട് മുമ്പുള്ളത് മൻഊത്ത് മൻഊത്തിന്റെ ആ മത്തുപോ എന്ന് പറഞ്ഞാല് മൻഊത്ത് ഇവിടെ മത്തുപോയിലുള്ള ഒരു വിശേഷണം പറയാൻ വേണ്ടി അതിനെ വിശദീകരിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു കലിമത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് ഒരു താബിയനെയാണ് നമ്മൾ എന്ത് പറയുന്നത് അന്നഅത്തു എന്ന് പറയുന്നത് അപ്പൊ അന്നഅത്തു താബിയുൻ യുസ്കറു ലി ബയാനി സിഫത്തിൻ ഫീ മത്തുപോയി ദെൻ അൻവാഉന്നഅത്ത് പൊതുവെ ഗ്രാമറിൽ നഅത്തിന് അടിസ്ഥാനപരമായി രണ്ട് തരം നഅത്തുകളായിട്ടാണ് ബേസിക്കലി ക്ലാസിഫൈ ചെയ്യുന്നത് അവലൻ അന്നഅത്തു നഅത്ത് രണ്ട് തരമാണ് ബേസിക്കലി ഉള്ളത് അന്നഅത്തു അൽ ഹക്കീഖി എന്താണ് അന്നഅത്തുൽ ഹക്കീഖി എന്ന് പറഞ്ഞാല് അന്നഅത്തുൽ ഹക്കീഖിയു മാദല്ല അല സിഫത്തിൻ ഫി നഫ്സിൽ മത്തുബോളി മാദല്ല അല സിഫത്തിൻ ഫി നഫ്സിൽ മത്തുബോളി അതായത് നമ്മൾ പറയുന്ന വിശേഷണം നമ്മൾ കൊടുക്കുന്ന വിശേഷണം ഉണ്ടാവുമല്ലോ നഅത്ത് ഉണ്ടാവുമല്ലോ ആ നഅത്ത് അതിന്റെ ശരിയായ മൻഊത്തിൽ തന്നെ പറയണം എന്നർത്ഥം അതിന്റെ ശരിയായ മൻഊത്തിലുള്ള വിശേഷണമായിരിക്കണം എന്നർത്ഥം ഇപ്പൊ നമ്മളൊരു കുട്ടിയെ കുറിച്ച് വിശേഷണം പറയുന്നത് ആ കുട്ടിയുടെ മൊത്തത്തിലുള്ള വിശേഷണമായിരിക്കണം പറയേണ്ടത് അവന്റെ സ്വഭാവം നല്ലതാണ് എന്ന് വേർതിരിച്ച് പറയുകയാണെങ്കിൽ അത് നഅത്ത് ഹക്കീഖിയിൽ വരില്ല ഇപ്പൊ മാദല്ല അലാ സിഫത്തിൻ ഫി നഫ്സിൽ മത്തുപോയി ഒരു നഅത്തിന്റെ
അതിന്റെ ശരിയായ മത്തുപോയിൽ വെച്ച് പറയുന്നതിനെയാണ് അതിന്റെ വിശേഷണം പറയുന്നതിന് നമുക്ക് എന്ത് പറയാം അന്നയത്തുൽ ഹഖീഖി എന്ന് പറയാം അപ്പോൾ അതിന്റെ ഒരു ഉദാഹരണം പറയാണ് ഫാസ താലിബു അൽ മുജിത്തു അല്ലേ ഫാസ താലിബു വിദ്യാർത്ഥി വിജയിച്ചു ആ താലിബു വിദ്യാർത്ഥി ജയിച്ചു ആ വിദ്യാർത്ഥിയുടെ തന്നെ വിശേഷണമാണ് അൽ മുജിത്തു അദ്ദേഹം എന്താണ് പരിശ്രമിക്കുന്ന ആളാണ് അപ്പൊ ഇവിടെ മത്തുപോൾ ആരാണ് ഇവിടെ താലിബാണ് ആ താലിബിന്റെ വിശേഷണം തന്നെയാണ് എന്താ അൽ മുജിത്തു അതുകൊണ്ട് അതിനെ നഹ്ത ഹഖീഖി എന്ന് നമുക്ക് പറയാം അപ്പൊ നമ്മളുടെ പുസ്തകത്തിൽ നഹ്തുൽ ഹഖീഖിയെ കുറിച്ച് മാത്രമാണ് ചർച്ച എങ്കിലും നഹ്വിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അതിന്റെ അടിസ്ഥാനപരമായി രണ്ട് കാര്യങ്ങൾ നഹ്തിന്റെ രണ്ട് ഘടകങ്ങളും അല്ലെങ്കിൽ അതിന്റെ രണ്ട് പിന്നെ ഇനങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അപ്പൊ അതിൽ ഒന്നാമത്തേതാണ് അന്നഹ്ത അൽ ഹഖീഖി അന്നഹ്തുൽ ഹഖീഖി മാ ദല്ല അലാ സിഫത്തിൻ ഫീ നഫ്സിൽ മത്ബൂഇ ഉദാഹരണം ഫാസ താലിബുൽ മുജിത്തു അമ്മാ നൗഉ സാനി അന്നഹ്തു സബബിയ്യ അന്നഹ്തു സബബിയ്യ പറഞ്ഞാൽ എന്താ മാ ദല്ല അലാ സിഫത്തിൻ ഒരു സിഫത്തിനെ മേൽ അത് അറിയിക്കും പക്ഷെ ഫി ഇസ്മിൻ ലഹു ഫി ഇസ്മിൻ ഒരു ഇസ്മിന്റെ സിഫത്താണ് പറയാ ലഹു അതിന് ബന്ധമുണ്ട് ലഹു ഇർത്തിബാത്തുൻ അതിന് ബന്ധമുണ്ട് ബിൽ മത്തുബോയി മത്തുബോഴുമായിട്ട് ബന്ധമുണ്ട് പക്ഷെ മത്തുബോവിന്റെ മത്തുബോവിന്റെ വിശേഷണം അല്ല പറയാ മത്തുബോവുമായി ബന്ധപ്പെട്ട വേറൊരു ഇസ്മിന്റെ വിശേഷണമാണ് പറയാം മനസ്സിലായിട്ടുണ്ടാവും നേരത്തെ പറഞ്ഞ അന്നഹ്തുൽ ഹഖീഖി എന്ന് പറഞ്ഞ മത്തുബോവിന്റെ തന്നെ വിശേഷണമാണ് പറയുന്നത് എന്നാൽ നഹ്ത സബബി എന്ന് പറയുന്നത് എന്തിന്റെ അല്ല മത്തുബോവിന്റെ വിശേഷണമല്ല മത്തുബോവുമായി ബന്ധപ്പെട്ട വേറൊരു വിശേഷണമാണ് പറയുന്നത് ഇപ്പൊ എന്നെ കുറിച്ച് വിശേഷണം പറയുന്നത് നഹ്ത ഹഖീഖിയാണ് ഇനി എന്നെ കുറിച്ച് മത്തുബോവ പറഞ്ഞിട്ട് എന്നെ പറഞ്ഞിട്ട് എന്റെ വേറെ ഏതെങ്കിലും ഒരു സ്വഭാവത്തെ കുറിച്ച് പറയുന്നതിനാണ് വിശേഷണം പറയുന്നതിന് നഹ്ത സബബി എന്ന് പറയാം ഒരു ഉദാഹരണം ഇവിടെ കാണാം അജബനി സദീഖുൻ എന്നെ എന്റെ സഹോദരൻ അത്ഭുതപ്പെടുത്തി അജബനി സദീഖുൻ ഒരു സഹോദരൻ സുഹൃത്ത് എന്നെ അത്ഭുതപ്പെടുത്തി സുഹൃത്തിന്റെ സ്വഭാവമല്ല സുഹൃത്തിന്റെ വിശേഷണമല്ല പറയുന്നത് സുഹൃത്തിന്റെ വിശേഷണം അല്ല പറഞ്ഞത് ഇപ്പൊ അജബനി സദീഖുൻ ജമീലുൻ എന്നാണെങ്കിൽ ഓക്കെ നല്ല സുന്ദരനായ സഹോദരൻ എന്നെ അത്ഭുതപ്പെടുത്തി എന്ന് പറയണെങ്കിൽ ജമീലുൻ എന്നുള്ളത് ഹഖീഖിയാണ് പക്ഷെ ഇവിടെ അതല്ല പറഞ്ഞത് അജബനി സദീഖുൻ എന്നെ ഒരു സുഹൃത്ത് അത്ഭുതപ്പെടുത്തി അഖ്ലാഖുഹു അവന്റെ സ്വഭാവം ഇപ്പൊ അഖ്ലാഖ് എന്നുള്ളത് എന്താണ് ഈ സദീഖ് എന്നുള്ളതിലേക്ക് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് അല്ലെ ഹൂ എന്നുള്ള ഒരു ലമീർ അവിടെ കാണാൻ പറ്റും അപ്പൊ ഹൂ എന്നുള്ള ഈ ലമീറിനെ ഇതിലേക്ക് ചേർത്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും എവിടേക്ക് സദീഖിലേക്ക് ചേർത്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും അപ്പൊ ഈ അജബനി സദീഖുൻ അഖ്ലാഖുഹു അവന്റെ സ്വഭാവം ഹസനത്തുൻ വളരെ നല്ലതാണ് അപ്പൊ ഇവിടെ സ്വഭാവം ആണ് നല്ലത് സദീഖ് അല്ല അപ്പൊ സദീഖിന്റെ സ്വഭാവം നല്ലതാണെന്നാണ് പറയുന്നത് അപ്പൊ ഇവിടെ സദീഖുൻ എന്നതിന്റെ വിശേഷണമല്ല ഹസനത്തുൻ പകരം അഖ്ലാഖ് എന്നതിന്റെ വിശേഷണമാണ് ഹസനത്ത് അപ്പൊ ഇത് രണ്ടും കൂടിയ ജുംലയാണ് ആരുടെ വിശേഷണം സദീഖിന്റെ വിശേഷണം അതുകൊണ്ട് തന്നെ ഈ അഖ്ലാഖുഹു ഹസനത്തുൻ എന്നുള്ള ഈ ഹസനത്തുൻ എന്നത് ഇവിടുത്തെ നഹ്ത് സബബി ആയിട്ടാണ് ഇവിടെ വരുന്നത് ഹസനത്തുൻ എന്നുള്ളത് ഇവിടെ അഖ്ലാഖിന്റെ സിഫത്താണ് എന്തിന്റെ സിഫത്തല്ല ഈ നഹ്ത് സദീഖിന്റെ സിഫത്തായിട്ടല്ല വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക അപ്പൊ ഇവിടെ ബേസിക്കലി രണ്ട് തരത്തിലുള്ള നഹ്തുകളുണ്ട് അന്നഹത്ത് അൽ ഹഖീഖി വന്നഹത്ത് അസബബി അന്നഹത്ത് അൽ ഹഖീഖി വന്നഹത്ത് അസബബി എന്നതാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത് ഇനി തുടർന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ അന്നഹത്തുൽ ഹഖീഖിയുടെ മറ്റു ഇനങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി